ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ജസ്ബീസ് കിച്ചൺ. ഇന്ന് ഞാൻ പൊതുവെ ഉണ്ടാക്കുന്നത് പോലെ ഒരു ഫുഡിൻ്റെ റെസിപ്പി ആയിട്ടല്ല വന്നിട്ടുള്ളത്. നമ്മളെ വീട്ടിലുള്ള നിത്യോപയോഗ സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുള്ള കുട്ടികളുടെ കഫക്കെട്ടിനുള്ള നല്ലൊരു മരുന്നിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. പിന്നെ നമ്മളിത് ചെറിയ കുട്ടികൾക്കെന്നല്ല മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റിയൊരു മരുന്നും കൂടിയാണിത്. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു മരുന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇതിനുവേണ്ടി ഞാനിപ്പോൾ മെയിനായിട്ട് എടുത്തിട്ടുള്ളത് ചുക്ക് പൊടിയാണ്. ഈ ചുക്ക് പൊടി ഞാനിപ്പോൾ 25 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ മരുന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു 50 ഗ്രാമോ 75 ഗ്രാമോ അങ്ങനെയൊക്കെ എടുക്കാം. ഇത് നമ്മൾ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ നമ്മൾ വൈദ്യര ഷോപ്പിൽ നിന്നോ അങ്ങനെയൊക്കെ വാങ്ങിക്കാം. ഇനി ഈ ചുക്ക് പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് നമ്മുടെ മരുന്നിൻ്റെ ഒരു മിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു മിക്സ് ഉണ്ടാക്കിയിട്ട് നല്ല എയർ ടൈറ്റുള്ള ഒരു കണ്ടെയ്നറിൽ നമുക്കിത് അടച്ച് സൂക്ഷിക്കാം. ഇപ്പോൾ ഒരു മാസം വരെയൊക്കെ ഇത് കേടുകൂടാതെ നിൽക്കും. 1 മാസം 2 മാസം എത്ര വേണമെങ്കിലും നിൽക്കും. ഞാനിപ്പോൾ ഇതുപോലൊരു പാത്രത്തിൽ അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കുട്ടികൾക്ക് ചുമയോ കഫക്കെട്ടൊക്കെ ഉണ്ടാവുമ്പോൾ ചെറിയ കുട്ടികൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ ഇതുപോലുള്ള ഒരു 1/2 ടീസ്പൂൺ മിക്സ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. ഒരു 3 ഡ്രോപ്സ് ചെറുനാരങ്ങ നീര് ഇട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരല്പം തേനും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഈ പൊടി മിക്സ് ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്താവശ്യമുണ്ടെങ്കിൽ തേൻ ഒഴിച്ചു കൊടുക്കുക കുറച്ചും കൂടി. ഇതിപ്പോൾ നല്ലപോലെ ഒന്ന് സെറ്റാക്കി എടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ഉണ്ടാവും, നല്ല മരുന്ന് പോലെ തന്നെ ഉണ്ടാവും. ഇപ്പം നമ്മൾ വലിയവർക്കാണെങ്കിൽ 1 ടീസ്പൂൺ എടുത്താൽ മതി മിക്സ്. നമ്മുടെ ചെറിയ കുട്ടികൾക്കൊക്കെ ചുമയും കഫക്കെട്ടൊക്കെ ഉണ്ടാവുമ്പോൾ ഇതുപോലെ കൊടുത്താൽ മതി. ഇതിൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഒറ്റൊരു ദിവസം കൊടുക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. എത്ര വലിയ ചുമയും കഫക്കെട്ടായാലും പെട്ടെന്ന് മാറിക്കിട്ടുന്നതാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ഉണ്ടാക്കി കൊടുത്ത് നോക്കുക. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക്